ഞങ്ങളുടെ ഇടയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷങ്ങൾ കഴിയും തോറും ഇ എം എസ് സ്മൃതിയുടെ പങ്കാളിത്തം മുമ്പത്തേക്കാൾ കൂടുതലായി വർദ്ധിച്ചു വരുന്നത്. പ്രധാനമായും നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങളാണ് ഇ എം എസ് സ്മൃതിക്ക് ആശയമായി തീരാറുള്ളത്. ഇന്നത്തെ ഉച്ചകഴിഞ്ഞുള്ള രണ്ടാമത്തെ മേഖലയാണ് അസമത്വ ലോകത്തെ സംബന്ധിച്ച് മൂന്ന് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ സെമിനാറിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമൂഹ്യനീതി ഇന്ത്യയിൽ, ഭീഷണമായ സാമ്പത്തികമായ അസമത്വം, ലിംഗപരമായ അസമത്വം ഇന്ത്യയിൽ, ഈ മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് ഈ സെഷനിൽ കൈകാര്യം ചെയ്യുന്നത്. സാമൂഹ്യനീതി ഇന്ത്യയിൽ എന്ന വിഷയമാണ് സംഘാടകർ എനിക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. സാമൂഹ്യനീതി ഏറെ ചർച്ചയപ്പെട്ട അല്ലെങ്കിൽ ചർച്ചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ എന്താണ് ഈ സാമൂഹ്യനീതി? രാഷ്ട്രങ്ങൾക്കകത്തും രാജ്യങ്ങൾക്കിടയിലും സമാധാനവും സമൃദ്ധമായ സഹവർത്തിത്വവും ഉറപ്പാക്കുന്നതിനുള്ള അടിസ്ഥാനമായ തത്വമാണ് സാമൂഹ്യനീതി എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. ലിംഗം, പ്രായം, വംശം, മതം, സംസ്കാരം, ഇതിനെല്ലാം മറികടക്കാനുള്ള ഒരവബോധം സൃഷ്ടിക്കാൻ, അങ്ങനെയുള്ളൊരു സമൂഹത്തിൻ്റെ സൃഷ്ടിപരമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കാണ് സാമൂഹ്യനീതിക്കുള്ളത്. 1948 ഐക്യരാഷ്ട്ര സഭയുടെ തന്നെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ സാമൂഹ്യനീതി എന്ന ആശയം എടുത്തു പറയുകയുണ്ടായി. ന്യായവും നീതിയും സമൂഹങ്ങൾ സൃഷ്ടിക്കാൻ രാജ്യത്തിൻ്റെ വഴികാട്ടിയാണ് സാമൂഹ്യനീതി എന്നാണ് അത് ചൂണ്ടിക്കാണിച്ചത്. അപ്പം എല്ലാ മനുഷ്യരും സ്വതന്ത്രരും അന്തസ്സുള്ളവരും അവകാശത്തിൽ തുല്യത ഉള്ളവരും അവർക്ക് പരസ്പരം സാഹോദര്യത്തോടെ പ്രവർത്തിക്കാനുമാവണം എന്നതാണ് ഇത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം നോക്കിയാൽ 1947 രാജ്യം സ്വതന്ത്രമായി, നമുക്ക് സ്വന്തമായി ഒരു ഭരണഘടന എഴുതപ്പെട്ടു. ആ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ഉള്ളടക്കത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ചില പദങ്ങളുണ്ട്. അതൊന്ന് ജനാധിപത്യമാണ്, മറ്റൊന്ന് മതനിരപേക്ഷതയാണ്, സോഷ്യലിസമാണ്, അങ്ങനെയുള്ള ഒരു റിപ്പബ്ലിക് എന്നതാണ് ആ ഭരണഘടന തന്നെ വിവക്ഷിക്കുന്നത്. സെക്യുലറിസം അതിന് ശേഷം കൂട്ടിച്ചേർത്ത നമുക്കറിയാം. എന്നാലും ഭരണഘടന ഉള്ളടക്കം അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ വ്യക്തി സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമെല്ലാം ഉൾച്ചേർത്തുകൊണ്ടുള്ള ഒരു ഭരണഘടനയാണ് നമുക്ക് ഈ രാജ്യത്തിനായി രൂപപ്പെടുത്താൻ കഴിഞ്ഞത്. അത് തയ്യാറാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കർ തന്നെ, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ജനാധിപത്യം ഒരു ജീവിത രീതിയാണ്, അതിൻ്റെ അടിസ്ഥാന കല്ലുകൾ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും നീതിയുമാണ്. ഇതാണ് എൻ്റെ സാമൂഹ്യ തത്വചിന്ത എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അപ്പം ഇതെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് സാമൂഹ്യനീതി
യഥാർത്ഥത്തിലുള്ള തലത്തിൽ പ്രാവർത്തികമാക്കാനാവുന്നു. ഇപ്പം സാമൂഹ്യനീതി എന്തൊക്കെ ഉൾച്ചേർന്നതാണ്? സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും നീതിയും ഉൾച്ചേർന്നതാണ് സാമൂഹ്യനീതി എന്ന് പറയുന്നത്. ഇപ്പം സമത്വവും സ്വാതന്ത്ര്യവും ഇല്ലാതെ ഒരു സാമൂഹ്യനീതി ഇല്ല. അപ്പം ഇതെല്ലാം ഇഴുകിച്ചേർന്ന ഒന്ന് എന്ന നിലയിലാണ് അതിനെ രൂപപ്പെടുത്തിയത്. സമത്വമില്ലെങ്കിൽ സ്വാതന്ത്ര്യം പലർക്കും മറ്റുള്ളവരുടെ മേൽ അല്ലെങ്കിൽ കുറച്ച് പേരുടെ മേൽ ആധിപത്യമുണ്ടാക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കും എന്നാണ് അംബേദ്കർ തന്നെ ചൂണ്ടിക്കാണിച്ചത്. സ്വാതന്ത്ര്യമില്ലെങ്കിൽ വ്യക്തിയുടെ മുൻകൈ ശേഷിയെ പ്രയോജനപ്പെടുത്താൻ കഴിയില്ല, അത് സംഹരിക്കപ്പെടും എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. സാഹോദര്യമില്ലെങ്കിൽ സമത്വവും സ്വാതന്ത്ര്യവും വെറും നാട്യങ്ങളായി മാറും എന്നാണ് അംബേദ്കർ തന്നെ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ടാണ് ഈ എല്ലാ കാര്യങ്ങളും ഉൾച്ചേരുന്ന ഒന്നായി അതിനെ അദ്ദേഹം വിവക്ഷിച്ചത്. ഇപ്പം മനുഷ്യ സമൂഹത്തിനിടയിൽ വിവിധ വ്യക്തി വിഭാഗങ്ങൾ, വിവിധ ജാതി വിഭാഗങ്ങൾ, അവർക്കിടയിൽ സാമൂഹ്യനീതിയുടെയും സാമ്പത്തിക നീതിയുടെയും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ഗവൺമെൻറ് അതെത്ര ഗൗരവത്തോടെ നമ്മുടെ രാജ്യത്ത് കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പരിശോധിക്കുമ്പോൾ അതിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തിൽ അത് പരിഗണിച്ചിട്ടില്ല എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇപ്പം രാഷ്ട്രീയത്തിലെ ഭക്തിയും വ്യക്തിപൂജയും രാഷ്ട്രഗാത്രത്തിന് എത്രമാത്രം ക്ഷതമേൽപ്പിക്കും എന്ന് ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡോക്ടർ അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് ആ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഭാഗം പറഞ്ഞിട്ടുള്ളത്. 1950 ജനുവരി 26 നാം വൈരുദ്ധ്യങ്ങളുടെ ജീവിതത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. രാഷ്ട്രീയത്തിൽ നമുക്ക് സമത്വമുണ്ടാവും, സാമൂഹിക സാമ്പത്തിക ജീവിതത്തിൽ അതുണ്ടാവില്ല. രാഷ്ട്രീയത്തിൽ ഒരാൾക്ക് ഒരു വോട്ട്, ഒരു വോട്ടിന് ഒരു മൂല്യം എന്ന തത്വം നാം അംഗീകരിക്കും. എന്നാൽ സാമൂഹ്യ സാമ്പത്തിക ജീവിതത്തിൽ ഒരാൾക്ക് ഒരു മൂല്യം എന്ന തത്വം നിരാകരിക്കുന്നത് നാം തുറന്നുകൊണ്ടിരിക്കുന്നു. ഈ വൈരുദ്ധ്യം എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ ജനാധിപത്യം അപകടത്തിലാകും. അസമത്വം മൂലം നരയിക്കുന്നവർ ഈ സഭ വളരെ പാടുപെട്ടുണ്ടാക്കിയ രാഷ്ട്രീയ ജനാധിപത്യത്തിൻ്റെ ഘടനയെ തകർക്കും. ഇത് അദ്ദേഹം സാമൂഹ്യനീതിയുടെ പ്രാധാന്യത്തെ ഊന്നി അടിവരയിട്ട് സൂചിപ്പിച്ച ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ അത് വർത്തമാനകാല സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ഭാഗമായി സാമൂഹ്യനീതി, ജാതി, മത വിവേചനം, ഇതിനെതെല്ലാം എതിരായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഭരണഘടനയുടെ വിവിധ വകുപ്പുകളായും പ്രിയാമ്പിളുകളിൽ മുഖ്യമായും മാർഗനിർദ്ദേശ തത്വങ്ങളിൽ സാമൂഹ്യ വീക്ഷണത്തിൻ്റേതായ ഉള്ളടക്കവുമായി നമ്മുടെ ഭരണഘടന മാറി തന്നെ യഥാർത്ഥത്തിൽ ഡോക്ടർ അംബേദ്കറുടെ ജീവിതാനുഭവങ്ങളിൽ അദ്ദേഹം മനസ്സിലാക്കിയ, പരിചയപ്പെട്ട, അഭിമുഖീകരിച്ച കാര്യങ്ങളുടെ എല്ലാം വെളിച്ചത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ സാമൂഹ്യനീതിക്കായി ഒന്നും നമ്മുടെ രാജ്യത്ത് നിർവഹിച്ചില്ല എന്നതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പോൾ പഞ്ചവത്സര പദ്ധതി പോലുള്ള കാര്യങ്ങൾ, SCP TSP പോലുള്ള സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം കിടക്കുന്ന ജനവിഭാഗത്ത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള വിവിധ പദ്ധതികൾ, ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് ഭരണഘടനാപരമായി നടപ്പിലാക്കേണ്ടുന്ന കാര്യങ്ങൾ നിർവഹിച്ചു പോന്നിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇന്ന് നമ്മുടെ രാജ്യത്ത് സാമൂഹ്യനീതി യാഥാർത്ഥ്യമായി എന്ന് നമുക്ക് പറയാനാവില്ല. യഥാർത്ഥത്തിൽ മുമ്പത്തേക്കാൾ ഭീതിജനകമായ സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യം പോവുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരിത്തരം ആശയങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൊറോണ കാലത്ത് പാഠപുസ്തകങ്ങളുടെ പാഠഭാഗം വെട്ടി നീക്കാൻ പറഞ്ഞപ്പോൾ ആദ്യം ചെയ്തത്
ഈ ജനാധിപത്യവും മതനിരപേക്ഷതയും രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ അവർക്കിഷ്ടപ്പെടാത്ത ഭാഗങ്ങളുമെല്ലാം ഒഴിവാക്കാനായിരുന്നു. അപ്പം അതിനേക്കാൾ കൂടുതൽ വിപത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് വർത്തമാനകാല സംഭവങ്ങൾ കാണിക്കുന്നത്. ചരിത്രം പഠിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഇന്ന് ലോകത്തിൻ്റെ ശാസ്ത്ര ദർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിണാമ സിദ്ധാന്തം പുതിയ തലമുറ പഠിക്കേണ്ടതില്ല. അങ്ങനെ ശാസ്ത്രചിന്തയ്ക്കും യുക്തിചിന്തയ്ക്കും എതിരായി നമ്മുടെ രാജ്യത്തെ പഴയ ചാതുർവർണ്ണ ഘട്ടത്തിലേക്ക് നയിക്കാൻ ഉള്ള ആശയങ്ങളുടെ വലിയ തോതിലുള്ള വ്യാപനം നടക്കുന്ന ഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇപ്പം സ്വാഭാവികമായും പരിമിതമായ ജനാധിപത്യവും പരിമിതമായ സ്വാതന്ത്ര്യവുമെല്ലാം അപകടത്തിലാകുന്നു എന്നതാണ് ഇത് കാണിക്കുന്നത്. ഇപ്പം മതനിരപേക്ഷത, അവസര സമത്വം, ലിംഗനീതി, ഇതെല്ലാം അവർ പറയുന്നത് ഇന്ത്യയുടെ ഭാഗമല്ല അതൊന്നും. ഇതെല്ലാം പുറത്തുനിന്ന് വന്നതാണ്, നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കേണ്ട വാക്കുകളെയല്ല. അതുകൊണ്ട് വിദേശിയായതെല്ലാം തള്ളണം എന്ന് പറയുന്നത് പോലെ മതനിരപേക്ഷതയും ജനാധിപത്യവും ലിംഗനീതിയും സമത്വവും എല്ലാം തള്ളണം എന്നതാണ് ഇന്ത്യം ഭരിക്കുന്നവർ പറയുന്നത്. അവർ പറയുന്നത് ഇതെല്ലാം നമ്മുടെ പാരമ്പര്യമായി നമ്മുടെ സംസ്കാരത്തെ തകർക്കുന്നതാണ്. നമ്മുടെ സംസ്കാരം എന്താ? അവർ പറയുന്നത് പഴയകാല സംസ്കാരമാണ്. പഴയകാല സംസ്കാരം അവർ പറയുന്നത് 1000 വർഷങ്ങൾ അല്ലെങ്കിൽ 10000 വർഷങ്ങൾ പിന്നിലുള്ള ഒരു സംസ്കാരത്തെയാണ്. ആ സംസ്കാരമാണ് ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത്. ആ സംസ്കാരത്തിൻ്റെ പുനഃസൃഷ്ടിക്കായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം അതാണ് പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് പഠിക്കേണ്ട. നിങ്ങൾ പഠിക്കേണ്ടത് അതിന് പിന്നിലുള്ള നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ചാണ്. പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളമുണ്ടായത് എന്ന് പഠിച്ചെങ്കിൽ ഇന്ന് കുട്ടികൾക്ക് മാർക്ക് കിട്ടൂ എന്ന നിലയിൽ ദശാവതാര സങ്കല്പങ്ങളെക്കുറിച്ച് പഠിക്കാൻ, അതിനുള്ള പുതിയ പാഠഭാഗങ്ങൾ നിർമ്മിക്കാനാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് പാഠപുസ്തകങ്ങൾ തന്നെ മാറ്റുക, പാഠപുസ്തകങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് തയ്യാറാക്കുന്ന രീതി അവലംബിക്കുക, അതിനൊരു പുതിയ നിയമനിർമ്മാണം. അത് സാധാരണ നിയമനിർമ്മാണം പാർലമെൻറ്റിൽ നടത്തുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കൂടുതൽ ജനസമൂഹത്തെ ബാധിക്കുന്നതാണെങ്കിൽ സ്വാഭാവികമായും ജനങ്ങളുടെ അഭിപ്രായം അതിൽ സ്വീകരിക്കും. അല്ലെങ്കിൽ സാധാരണ നിയമനിർമ്മാണത്തിന് പാർലമെൻറ്റിനകത്ത് വ്യവസ്ഥയുണ്ട്. പാർലമെൻറ്റിൽ അത് അവതരിപ്പിക്കുകയും അതിൻ്റെ സ്ഥിരം സമിതികളോ അല്ലെ സെലക്ട് കമ്മിറ്റികൾക്കോ അത് വിട്ട് അവിടെ കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാക്കി അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം പാർലമെൻറ്റിനകത്ത് അവതരിപ്പിക്കുക, അവിടെയും ചർച്ചയ്ക്ക് അവസരമുണ്ടാക്കുക. അങ്ങനെയാണ് ഒരു നിയമം മഹാഭൂരിപക്ഷത്തെ ബാധിക്കുന്ന ഒരു നിയമം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചെല്ലാം ഉള്ള ഇന്ത്യയിലെ ചർച്ചകളെല്ലാം അപ്രകാരമായിരുന്നു. ഏറ്റവും പ്രസിദ്ധമായ കോത്താരി കമ്മീഷന്റെ റിപ്പോർട്ട് ഇന്ത്യയിലെ വിദഗ്ധന്മാരെ മാത്രമല്ല ലോകത്തെ വിദഗ്ധന്മാരെ കൂടി വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒന്നായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ ആ ജനാധിപത്യത്തിൻ്റെ എല്ലാ സ്വഭാവവും മാറ്റിയാണ്. ഏകപക്ഷീയമായി ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ അതിൻ്റെ സാങ്കത്യം എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ ശരിയായ ജനാധിപത്യം ഭൂരിപക്ഷം നോക്കിയല്ലോ. നിയമസഭ പിന്നെ കേന്ദ്രമന്ത്രിസഭ തന്നെ പാസാക്കി ഒരു നിയമം നടപ്പിലാക്കിയാണ് NEP 2020. ആ നിയമത്തിന്റെ ഉള്ളടക്കത്തിലെ കാര്യങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് 2020 എന്ന് പറഞ്ഞാൽ 2020 ഉണ്ടാക്കിയ ഒരു നിയമമാണ് എന്ന് നമ്മൾ വിവക്ഷിക്കേണ്ട കാര്യമില്ല. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തയ്യാറാക്കിയ ഒരു നിയമത്തിന്റെ നടത്തിപ്പ് മാത്രമാണ് 2021 നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയത്. അപ്പൊ സ്വാഭാവികമായും ഇന്ന് വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിലാണ് സാമൂഹ്യ നീതിയെ സംബന്ധിച്ച് നാം ചർച്ച നടത്തുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ധാരാളം സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ് സംവരണം. പ്രത്യേക കോട്ട തീരുമാനിച്ചുകൊണ്ടുള്ള സംവരണം എന്ന തീരുമാനത്തിലേക്ക് വന്നത് അമേരിക്കയിലാണെങ്കിൽ പ്രത്യേകമായ അഫർമേറ്റീവ് ആക്ഷനാണ്. അത് കറുത്തവർക്കും റെഡ് ഇന്ത്യക്കാർക്കുമെല്ലാം തുല്യ സമത്വം എന്നതാണ് അവർ സ്വീകരിച്ചതെങ്കിൽ ഇന്ത്യയിലെ സംവരണ സ്വഭാവം തീരുമാനിച്ചത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. ജാതി വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ?
മറ്റു മതവിശ്വ ജാതി വിഭാഗങ്ങൾ തമ്മിൽ ഒരകലം സൃഷ്ടിച്ച എഴുതപ്പെടാത്ത ഒരു നിയമവ്യവസ്ഥ അംഗീകരിച്ചു പോകുന്ന സമൂഹമായിരുന്നു. ഓരോ മതവിഭാഗങ്ങൾ തമ്മിൽ അവർ നേരിട്ട് സംസാരിക്കാൻ പാടില്ല, അവരിത്രയടി അകന്നു നിൽക്കാനേ പാടില്ല, തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അതെല്ലാം ഉണ്ടായി. ജാതി വ്യവസ്ഥയുടെ ഭാഗമായി ബ്രാഹ്മണ മേധാവിത്വം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി മറ്റെല്ലാ വിഭാഗങ്ങളെയും ഏതാണ്ട് 50% അപ്പുറം വരുന്ന ജനവിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ടിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ആ വ്യവസ്ഥ അതാണ് ചരിത്രപരമായി പിന്നോക്കാവസ്ഥ. ആ പിന്നോക്കാവസ്ഥ മറികടക്കാതെ എല്ലാവരും ഒരുമിച്ച് ഒരു ട്രാക്കിലൂടെ ഓടിക്കാൻ കഴിയില്ല. അതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിൽ പഠിക്കാനുള്ള അവസരം, ആ അവസരം സമത്വം കൊടുത്തത്. തൊഴിലെടുക്കാനുള്ള അവസരം, ആ അവസരം കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ കോട്ട തീരുമാനിച്ച്, അങ്ങനെ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിലെ സാമൂഹ്യമായ ഈ പിന്നോക്കാവസ്ഥ മാറുന്നതിന് എടുത്ത സമീപനം വ്യത്യസ്തമായിരുന്നു. അത് ഇവിടെ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ വലിയ സ്വാധീനമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ തൊഴിലംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമെല്ലാമുള്ള ഓരോ പരിഷ്കാരങ്ങളും വലിയ വലിയ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും സംഘടനകൾക്കുമെല്ലാം വിധേയമായ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ കേരളത്തിൻ്റെ അനുഭവം നമ്മുടെ മുമ്പിൽ വളരെ പ്രധാനമാണ്. EMS ആദ്യത്തെ ഗവൺമെന്റാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് നിയമനിർമ്മാണങ്ങൾക്ക് 1957 അധികാരത്തിൽ വന്നതിന് ശേഷം തുടക്കം കുറിച്ചത്. അതൊന്ന് വിദ്യാഭ്യാസ അവകാശ നിയമമായിരുന്നു, മറ്റൊന്ന് ഭൂപരിഷ്കരണമായിരുന്നു. ഇത് രണ്ടും നമ്മുടെ സമൂഹത്തിലെ ജാതി വ്യവസ്ഥയുടെ അല്ലെങ്കിൽ നിലനിന്നിരുന്ന ആ മേധാവിത്വ സങ്കല്പത്തെ തകർക്കാൻ ഉള്ള സുപ്രധാനമായ രണ്ട് നീക്കങ്ങളായിരുന്നു. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ജനകീയ പ്രതിരോധ ജാഥയുമായി ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് മലപ്പുറത്ത് നമ്മുടെ ജാഥാ ക്യാപ്റ്റൻ MB ഗോവിന്ദൻ മാഷർ പ്രസംഗം നടത്തി. ഇന്ന് ഒരു വിദ്യാഭ്യാസത്തിന് ഒരു ഒരു കോഴ്സിന് 100 ആൺകുട്ടികൾ ചേരുന്നുണ്ടെങ്കിൽ അതേ കോഴ്സിന് തന്നെ ചേരുന്ന പെൺകുട്ടികളുടെ എണ്ണം 150 ആണ്. ഇതാണ് നിലവിലുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവിടെ പറഞ്ഞത്. പത്ത് രാത്രിയിൽ മലപ്പുറത്തെ ഒരു പ്രൊഫസർ മാഷെ വിളിച്ചിട്ട് പറഞ്ഞു, മാഷെ അവിടെ കൊണ്ട് അവസാനിപ്പിക്കരുത്, രണ്ടു കാര്യം കൂടി പറയണം. അപ്പൊ മാഷി ചോദിച്ചു, എന്താണ്? അതല്ല, ഇവർക്ക് ഈ 150 പെൺകുട്ടികൾക്ക് പഠിക്കാനുണ്ടായ സാഹചര്യം അവരുടെ ഉമ്മയ്ക്കും മുമ്മുമ്മയ്ക്കും വിദ്യാഭ്യാസം കിട്ടിയത് കൊണ്ടാണ് എന്നുകൂടി പറയണം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇന്ന് 100 ആൺകുട്ടികൾ പഠിക്കുന്ന കോഴ്സ് 150 പെൺകുട്ടികൾ പഠിക്കുന്നത് 1957 നാം തുടക്കം കുറിച്ച വിദ്യാഭ്യാസ വിപ്ലവകരമായ ആ പരിഷ്കാരത്തിന്റെ പിന്തുടർച്ചയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഒരു തുടർച്ചയാണ്, അല്ലാതെ ഒരു ദിവസം കൊണ്ടല്ല മാറ്റമുണ്ടാകുന്നത്. അതാണ് EMS പോലുള്ള ദക്ഷിണാശാലികളായ മനുഷ്യർ അവരെങ്ങനെയാണ് ഒരു മാനവ സമൂഹത്തെ സൃഷ്ടിക്കാൻ ഭരണ നിർവഹണം നടത്തിയത് എന്നതിന്റെ തെളിവാണത്. ഇതിപ്പം നമ്മളൊരു പുതിയ ലോകത്താണ് ജീവിക്കുന്നത്. നമ്മളിപ്പം അതിന് സമാനമായ ഒരു പുതിയ കാര്യം കൂടി സഹ പിണറായിയുടെ നേതൃത്വത്തിലുള്ള LDFന്റെ ഗവൺമെന്റ് ഇപ്പം നിർവഹിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറി എന്നതാണ്. കാരണം ഭാവി ലോകം അങ്ങനെയാണ്, ഇന്റർനെറ്റിനെ അടിസ്ഥാനമാക്കി വിഭവിച്ചിരിക്കുകയാണ്. ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു. നേരത്തെ ഉള്ളതുപോലെ ഡിപ്പാർട്ട്മെന്റോ സ്കൂളുകളോ ഒന്നുമില്ല. ഇപ്പൊ ഫിസിക്കൽ, ബയോളജിക്കൽ ആൻഡ് ഡിജിറ്റൽ മൂന്നായി ലോകത്തെ വിദ്യാഭ്യാസ ഘടന മാറിയിരിക്കുന്നു. അപ്പൊ നോളജ് ഉള്ളവനാണ്, അറിവുള്ളവനാണ് ലോകത്തുനിന്ന് അതിന്റെ ആധിപത്യം പുലർത്തുന്നത്. ആ അറിവ് ഉണ്ടാകണമെങ്കിൽ ഈ ഡിജിറ്റൽ ലോകത്ത് നിൽക്കാൻ കഴിയുന്നവരായി ഒരു മാറണം. ഇപ്പൊ സാക്ഷരതാ പ്രസ്ഥാനമൊക്കെ എങ്ങനെയാണ് കേരളത്തെ മാറ്റിയത് എന്ന് നമുക്കറിയാം. നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റുകൾ മാറി മാറി കേരളത്തിൽ വരുന്ന സന്ദർഭത്തിലുണ്ടായ മാറ്റം നമ്മളെല്ലാം ചർച്ച ചെയ്തതാണ്. 1957 ഗവൺമെന്റ് 2 വർഷം എന്നുള്ളൂ, പക്ഷേ സുപ്രധാനമായ ഈ രണ്ട് നിയമനിർമ്മാണം. അതിനുശേഷം 1980 യഥാർത്ഥത്തിൽ പട്ടിണിയായ ഒരു മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മാവേലി സ്റ്റോർ പോലുള്ള പരീക്ഷണങ്ങൾ. 1996 അധികാരവും പണവും താഴേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ജനകീയാസൂത്രണവും അതുപോലെ അധികാര വികേന്ദ്രീകരണവും. സാക്ഷരതാ പ്രസ്ഥാനം. 1998 കുടുംബശ്രീ പ്രസ്ഥാനം. എങ്ങനെയാണ് ഒരു സമൂഹത്തിന്റെ
അലകും പിടിയും മാറ്റി ജനാധിപത്യവൽക്കരിക്കുക എന്നതിൻ്റെ പരീക്ഷണങ്ങളാണ്, യഥാർത്ഥത്തിൽ എന്നതിൻ്റെ ദീർഘദർശനത്തോടുകൂടിയുള്ള നടത്തിപ്പാണ് കേരളത്തിൽ ഓരോ ഘട്ടവും ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി നിർവഹിച്ചത്. അതിൻ്റെ ഒരു പുതിയ ഘട്ടമാണ്. ഞാനീ പറഞ്ഞ ഇന്റർനെറ്റിൻ്റെ അവകാശം മൗലിക അവകാശമായി പ്രഖ്യാപിച്ചത്, പ്രഖ്യാപിക്കുക മാത്രമല്ല അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് കെ ഫോൺ എന്നൊരു പദ്ധതിക്ക് രൂപം കൊടുത്തത്. എന്തുകൊണ്ടാണ് ആ പദ്ധതിയെ വലതുപക്ഷം എതിർത്തത്? അവർക്ക് ആഗ്രഹിക്കുന്നത് ഈ ഡിജിറ്റൽ ഡിവൈഡ് ഇവിടെ ഉണ്ടാവണം. ഇന്റർനെറ്റിന്റെ അല്ലെ ഡിജിറ്റൽ സ്പേസിൽ കൂടുതൽ സ്വാധീനമുള്ളവരായി നേരത്തെ ഉണ്ടായിരുന്ന മേധാവിത്വ ശക്തികൾ ഇവിടെ തുടരണം. അതിനെതിരാണിത്. 20 ലക്ഷം വരുന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യമായി അതിവേഗ ഇന്റർനെറ്റ് കൊടുക്കുന്നു. 40,000 സർക്കാർ ഓഫീസുകളിൽ എല്ലാവർക്കും ഒരേപോലെ സേവനം കൊടുക്കാൻ ഏതാണ്ട് പൂർണ്ണമായും സൗജന്യമായി പ്രവർത്തിക്കുന്നു. മറ്റുള്ളവർക്ക് നിലവിലുള്ളതിൻ്റെ ഈ കോർപ്പറേറ്റ് നീരാളിപ്പിടുത്തത്തിനപ്പുറത്ത് വളരെ കുറഞ്ഞ ചിലവിൽ ഇന്റർനെറ്റ് സൗകര്യം ഒരുക്കുന്നു. ഇന്ന് രാജ്യത്ത് 94% സർക്കാർ സ്കൂളുകളിൽ ഇന്റർനെറ്റുള്ള ഏക സംസ്ഥാനം കേരളമാണ്. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. വിദ്യാഭ്യാസ രംഗത്ത് നാം നടപ്പിലാക്കിയ ഇതിന്റെ ഭാഗമായിട്ടുണ്ടായ നേട്ടം എന്താ? ഇന്ന് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും മികച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ കേരളത്തിലാണ്. നമ്മുടെ 14 ജില്ലകളിലും SSLC റിസൾട്ട് പരിശോധിക്കുമ്പോൾ 99% മേലെയാണെല്ലാം. ഒരു 20 വർഷം മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അഭൂതപൂർവമായിട്ടുള്ള മുന്നേറ്റുള്ള പോക്കാണ്. കോവിഡ് കാലത്ത് 60 ദശലക്ഷം കുട്ടികൾ ഇന്ത്യയിൽ സ്കൂൾ ഉപേക്ഷിച്ചു. എന്നാൽ കേരളത്തിൽ 11 ലക്ഷം കുട്ടികൾ കൂടി. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. അപ്പൊ കേരളം വിദ്യാസമ്പന്നമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ വിടവില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റുക എന്നതാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കേരളത്തെ പോലെ ആയിരിക്കില്ല, മിച്ച സംസ്ഥാനങ്ങളുണ്ടാവും. കാരണം ഒരു പണവും ചെലവഴിക്കാതെ ആ പണം ഖജാനയിൽ സൂക്ഷിക്കുന്ന സംസ്ഥാനമുണ്ട്. നമ്മൾ പക്ഷേ കമ്മി ബഡ്ജറ്റ് ആയിരിക്കും അവതരിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ആ ബഡ്ജറ്റ് ആർക്കു വേണ്ടിയാണ് പ്രയോജനപ്പെടുത്തുന്നത്? മഹാഭൂരിപക്ഷം വരുന്ന ദുർബലരായ മനുഷ്യരെ സമൂഹത്തിൽ തുല്യതയുള്ളവരാക്കി മാറ്റുക എന്ന പ്രവർത്തനം, അതാണ് വിദ്യാഭ്യാസ രംഗത്ത് 94% ഇന്റർനെറ്റ് സൗകര്യമുള്ള ഗവൺമെന്റ് സ്കൂളുള്ള ഏക സംസ്ഥാനമായി കേരളം മാറുന്നത്. എല്ലാവരുടെയും വീടുകളിലടുത്ത് അവർക്ക് ആക്സസിബിലിറ്റി ഉള്ള ഒരു സ്കൂൾ ഉണ്ടാകുന്നത്. 5 വയസ്സായ ഒരു കുട്ടിയും സ്കൂളിൽ പോകാതിരിക്കുന്ന ഏക സംസ്ഥാനമായി കേരളം മാറുന്നത്, ഇതൊരു വലിയ മാറ്റമാണ്. ഞാൻ പറഞ്ഞത് മാറി മാറി നമുക്ക് കേരളത്തിൽ ഭരണത്തിൽ അവസരമുണ്ടായോ, ആ അവസരമുണ്ടാകുമ്പോൾ സാമൂഹ്യനീതി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനായി എന്നതാണ് ഇന്ന് കേരളം രാജ്യത്തെ ഏറ്റവും മികച്ച വികസിച്ച സമൂഹമായി മാറാനിടയാക്കിയിട്ടുള്ളത്. ഏറ്റവും മികച്ച ജനാധിപത്യമുള്ള പ്രദേശമായി നമുക്ക് മാറാൻ കഴിഞ്ഞു. ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്, ഏതൊന്നും ഒന്നും വ്യത്യസ്തമല്ല, പരസ്പര പൂരകമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ കേരളത്തിന്റെ ഈ ഒരു മാറ്റം യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങൾക്കാൾ വ്യത്യസ്തമായ ഒരു സാമൂഹ്യ മുന്നേറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചു എന്നതാണ് എടുത്ത് പറയേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെ ഈ ഒരു മാറ്റം സാമൂഹ്യനീതിയുടെ വിപുലമായ വളർച്ചയ്ക്ക് സഹായമായിട്ടുണ്ട്. ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിൻ്റെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെയും വിപുലമായ നടത്തിപ്പ് കഴിഞ്ഞ 25 വർഷത്തെ ചരിത്രം പരിശോധിച്ചപ്പോൾ കേരളത്തിൻ്റെ ഇന്ന് കാണുന്ന വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ട അടിത്തറയായി അതിന് പ്രവർത്തിക്കാനായി എന്നതാണ്. അപ്പോൾ ഓരോ ഗവൺമെന്റുകൾ നടപ്പിലാക്കുന്ന ഈ പരിഷ്കാരങ്ങൾ ഉണ്ടാക്കിയ വലിയ മാറ്റം കേരളത്തിൽ ഇന്ന് സാമൂഹ്യ നീതി പരിരക്ഷിക്കുന്നതിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കണമെന്നല്ല, വലിയ വേഗതയിൽ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇന്നത്തെ തൊഴിൽ സ്വഭാവം തന്നെ അവശേഷിക്കില്ല എന്നാണ് കാണുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള പുതിയ സാങ്കേതിക വളർച്ചയുടെ കാലത്ത് തൊഴിലിന്റെ നോമൻക്ലേച്ചർ തന്നെ മാറും. ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പത്താം ക്ലാസ്സിലെത്തുമ്പോൾ അവന് ഇത് അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ അവന് ഇരുട്ടിലേക്കായിരിക്കും പഠിച്ചിറങ്ങുന്നത്. അപ്പൊ അതിന് സഹായമായ മാറ്റങ്ങളിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകുക, ഇന്റർനെറ്റ് ഡിവൈഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാത്ത ഒരു പുതിയ സമൂഹത്തെ സൃഷ്ടിക്കാൻ ഉള്ള പരിശ്രമം, അതിൽ സാമൂഹ്യ നീതി ഉൾച്ചേർത്തുകൊണ്ട് നടപ്പിലാക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമായി എന്ന് ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതേ സമീപനം നമ്മൾ പരിശോധിച്ചാൽ അവരെങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്ന് വ്യക്തമാകും. ഇപ്പൊ കേന്ദ്ര ബജറ്റുകൾ പരിശോധിച്ചാൽ ഓരോ വർഷം കഴിയും തോറും ഇപ്പൊ എസ് സി പി ടി എസ് പി ഫണ്ട് ഒഴിവാക്കി, ഫൈവ് ഇയർ പ്ലാൻ ഒഴിവാക്കി, റെയിൽവേ ബഡ്ജറ്റ് ഒഴിവാക്കി, ഇപ്പൊ അവസാനം സാമൂഹ്യ നീതിയിൽ ഒരു ഘടകമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് തൊഴിലുറപ്പ് പദ്ധതി. അതിന്റെ അലോട്ട്മെന്റിൽ കാര്യമായ വെട്ടിക്കുറവും 2021-22 98,000 കോടി ഉണ്ടായിരുന്നത് 23-24 60,000 കോടിയിലേക്ക് ചുരുക്കി. യഥാർത്ഥത്തിൽ ഒരു വർഷം നടപ്പിലാക്കുന്നതിന് 2,50,000 കോടി രൂപയെങ്കിലും വേണം ഈ 100 ദിവസം തൊഴിൽ കൊടുക്കാൻ. 60,000 ചുരുക്കി എന്ന് പറഞ്ഞാൽ ആ പദ്ധതി തന്നെ അപ്രസക്തമാകും. ഇന്ത്യയിലെ ഇന്നത്തെ തൊഴിൽ കമ്പോളത്തിന്റെ സ്വഭാവം അനുസരിച്ച് കഴിഞ്ഞ 2014 മുതൽ 2023 വരെയുള്ള കണക്ക് 7.82% തൊഴിലായി വന്നിരക്ക്. ഒരു ഹെൽത്തി ഇന്നിപ്പം ഇന്നലെയും ഇന്ത്യയുടെ ധനകാര്യമന്ത്രി പറയുന്നു ഞങ്ങൾ ലോകത്തെ 5-ാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നിരിക്കുന്നു എന്നാണ് അവകാശം പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ഹെൽത്തി സാമ്പത്തിക ശക്തിയാണെങ്കിൽ 2% ഈ തൊഴിലില്ലായ്മ നിരക്ക് കൂടാൻ പാടില്ല. ഇവിടെ കഴിഞ്ഞ ഏതാണ്ട് 7-8 വർഷമായി 7% മേലെയാണ്. ഇപ്പൊ വലിയ തോതിലുള്ള ആ പ്രതിസന്ധി നിൽക്കുകയാണ്. 7.82% എന്ന് പറഞ്ഞാൽ ഗ്രാമീണ മേഖലയിലും നഗരമേഖലയിലും ഒരുമിച്ച് ചേർക്കുമ്പോഴാണ്. നഗരമേഖലയിൽ ഇതിനേക്കാൾ കൂടി നിൽക്കുകയാണ്. ഗ്രാമീണ മേഖലയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കണക്കൂടെ വെച്ചുകൊണ്ടാണ് ഈ 8% താഴെ ഇതാക്കിയിരിക്കുന്നത്. അപ്പൊ ആ പദ്ധതിയോടെ അവസാനിച്ചാൽ ഇന്ത്യയിലെ തൊഴിലായ്മ നിരക്ക് എവിടെ പോയി നിൽക്കും? 2 ഡിജിറ്റിലേക്ക് പോകും. ഇപ്പൊ വലിയ തോതിലുള്ള, ഇപ്പൊ നേരത്തെ ഇതിന് മുമ്പുള്ള ക്ലാസ് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുള്ള കോർപ്പറേറ്റ് പിടിമുറുക്കത്തിന്റെ ഒരു ആശയമാണ് നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചത്. എങ്ങനെയാണ് കോർപ്പറേറ്റ് മുതലാളിത്തം തടിച്ചു വീർക്കുന്നത്? എങ്ങനെയാണ് ക്രോണിക് ക്യാപിറ്റലിസം ഇന്ത്യയെ തഴച്ചു വളരുന്നത്? അതിനെ സംബന്ധിച്ചെല്ലാം രാംകുമാറും മറ്റു വിദഗ്ധരായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും ഇവിടെ പ്രബന്ധം അവതരിപ്പിച്ചു. എങ്ങനെയാണ് അദാനി എന്ന് പറയുന്ന ഏതാണ്ട് വളരെ ചെറിയ നിലയിലുണ്ടായിരുന്ന ഒരു കച്ചവടക്കാരൻ ലോകത്തെ 2-ാമത്തെ സമ്പന്നനായി മാറുന്നത്? അതിങ്ങനെയാണ്. നമ്മുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കാൻ അവസരം കൊടുക്കുക. എന്നാൽ രാജ്യത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹാഭൂരിപക്ഷം വരുന്ന സാമൂഹ്യ പിന്നോക്കാവസ്ഥയുള്ള ജനവിഭാഗത്തിന്റെ ജീവിതത്തെ സ്പർശിക്കുന്ന ഒന്ന് പോലും നിർവഹിക്കാതിരിക്കുക. എസ് സി പി ടി എസ് പി ഫണ്ട് അവസാനിപ്പിച്ചു ഇന്ത്യ രാജ്യത്ത്. ജനസംഖ്യാനുപാതികമായി കൊടുക്കുന്ന പണം കൊടുക്കുന്നില്ല. ഇന്ന് രാജ്യത്ത് ജനസംഖ്യയേക്കാൾ കൂടുതൽ പട്ടികജാതി വിഭാഗങ്ങൾക്ക് പണം വിനിയോഗിക്കുന്ന, മാറ്റിവെക്കൽ മാത്രമല്ല വിനിയോഗിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അതാണ് കേരളത്തിന്റെ ഈ വലിയ ഒരു മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്.